ബിഎസ്സി നഴ്സിംഗ് പഠനം കേരളത്തിനകത്തും പുറത്തും എയ്സസ് എഡ്യൂവേൾഡിലൂടെ. എയ്സസ് എഡ്യൂവേൾഡ് പന്തളം മലപ്പള്ളി പൈക. നമസ്കാരം. ജോലിയിൽ നിന്ന് താൽക്കാലികമായി പുറത്തായെങ്കിലും രാജേഷിന് ആശ്വാസമായി. മുൻ സ്പീക്കറും നോർക്ക റൂട്ട്സ് വൈസ് ചെയർമാനുമായ പി ശ്രീരാമകൃഷ്ണന്റെ ഗൺമാനായ രാജേഷിന്റെ പക്കൽ നിന്നും നഷ്ടപ്പെട്ട തോക്കും വെടിയുണ്ടകളും അടങ്ങുന്ന ബാഗ് പോസ്റ്റ് വകുപ്പ് ഉദ്യോഗസ്ഥന്റെ പക്കലുണ്ടെന്ന് അറിഞ്ഞതോടെയാണ് രാജേഷിന് ആശ്വാസമായത്. ഗൺമാന്റെ നഷ്ടപ്പെട്ട തോക്കും വെടിയുണ്ടകളും അടങ്ങിയ ബാഗ് പോസ്റ്റൽ വകുപ്പ് ഉദ്യോഗസ്ഥന്റെ പക്കൽ. ആ ഉദ്യോഗസ്ഥൻ പത്തനാപുരത്ത് ഇപ്പോൾ ഉണ്ട്. ബാഗ് തൃശൂരിൽ നിന്ന് കായംകുളത്തേക്കുള്ള യാത്രക്കിടെ മാറിയെടുത്ത ബാഗാണ് പിന്നീട് പത്തനാപുരം പുന്നല സ്വദേശി ആകർഷിന് പൊല്ലാപ്പായി മാറിയത്. ട്രെയിൻ കിട്ടാൻ നിൽക്കുന്നതുകൊണ്ട് ആൾക്കാരും എല്ലാം ഭയങ്കര തിരക്കായിരുന്നു. ബസ് സ്റ്റാൻഡിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ ഇന്നപ്പോഴാണ് ഈ ട്രിവാൻഡ്രം ബസ് വരണത്. അതിലാണ് നമ്മുടെ ഈ സാറുണ്ടായിരുന്നത്, ഗൺമാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ബസ്സിൽ ഈ കൺജസ്റ്റഡൊക്കെ ആയിട്ട് നമ്മൾ ഇടുങ്ങി തെങ്ങി ഇടുങ്ങി വന്നപ്പോൾ നമ്മൾ വെച്ച ബാഗിൻ്റെ കൂടെ തന്നെയാണ് ഈ സാറ് ബാഗ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് അവനാണെങ്കിൽ ബസ്സിൽ നിന്ന് വരാനെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് കാരണം ഇവൻ വയറ്റിലായപ്പം അത് ഈ നമ്മുടെ കൂട്ടത്തെ ഒരുത്ത് ഇറങ്ങിയിട്ട് പറഞ്ഞ് അടുത്ത വണ്ടിക്ക് വരാം, അല്ലെങ്കിൽ ഇവിടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ സ്റ്റേ ചെയ്തിട്ട് നാളെ എങ്ങാനും വരാമെന്ന് പറഞ്ഞ്. അപ്പം നമ്മൾ ശരി ഓക്കെ. അപ്പോൾ എനിക്ക് ഈ പിറ്റേ ദിവസം രാവിലെ 9 മണിക്ക് ജോലിക്ക് റിപ്പോർട്ട് ചെയ്യണം. രാവിലെ 9 മണിക്ക് എന്നെ കയറണം. അതിൻ്റെ ആ ഒരു എടിപിടി എന്നുള്ള ഇതിലാണ് ഞാൻ ഈ ഓടിപ്പടച്ച് വരുന്നത്. ജോലി ഞാൻ തപാൽ വകുപ്പിൽ വർക്ക് ചെയ്യുകയാണ്, പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻ്റ്. അങ്ങനെ എന്താ പറയാനാ, അങ്ങനെ വണ്ടിയിലിരുന്ന് ആകെ ഉറങ്ങി തൂങ്ങി ഒക്കെ വന്ന് രാവിലെ 2:30 ആയപ്പോഴത്തേന് കായംകുളം സ്റ്റേഷനിലെത്തി, ബസ് സ്റ്റാൻഡിലെത്തി. അപ്പം നമുക്ക് ഒരു ഡൗട്ട്, ബാഗൊക്കെ എടുത്തിറങ്ങാൻ ഡൗട്ട്, ഇവൻ്റെ ബാഗ് ഇവൻ എടുത്തോന്ന് പെട്ടെന്ന് ഒരു ഡൗട്ട്. അപ്പോൾ ഇവനെ 2:30 നമ്മൾ അവിടെ വെച്ച് വിളിക്കുകയുണ്ടായി. പക്ഷേ ഇവൻ അവരെ ഫോൺ എടുത്തില്ലല്ലോ. അപ്പോൾ ആൾ ഉറങ്ങിക്കാണും, അങ്ങനെ ഫോൺ എടുത്തില്ല. അപ്പം ഞങ്ങൾ ചെന്നിട്ട് അവിടെ ഇവൻ്റെ കൂടെ ആ ഫ്രണ്ട് സീറ്റിൽ ഇരുന്ന ആ ഒരു പയ്യനടുത്ത് ചോദിച്ച് ആ മറ്റൊരാൾ ബാഗ് എടുത്തുകൊണ്ടിറങ്ങുന്നത് കണ്ടായിരുന്നു എന്ന് ചോദിച്ച്. അപ്പോഴത്തേന് ഇവൻ ഇതാണ് തോന്നുന്നതെന്നാന്ന് പറഞ്ഞിട്ട് നമ്മുടെ കയ്യിലെടുത്ത് തരികയുണ്ടായി. അങ്ങനെ അത് തന്ന്. അപ്പം ഇത് സെയിം ബാഗൊക്കെ ഇവൻ്റെ കൂട്ടത്തിൽ തന്നെ ബാഗ്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ഒറ്റ നോട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കിയതുമില്ല. അങ്ങനെ നമ്മൾ സ്റ്റേഷൻ ബൈക്കിരിക്കുകയായിരുന്നു. ബൈക്കിൽ നിന്ന് വീട്ടിൽ വന്ന് രാവിലെ ഞാൻ ജോലിക്ക് പോകണം. അപ്പം നമ്മൾ ഇവൻ്റെ ബാഗാണെന്ന് കരുതിയിരിക്കുക. അപ്പം നമ്മളിത് ഓപ്പണാക്കി നോക്കിയിട്ടില്ലായിരുന്നു. വീട്ടിൽ വന്ന് പിന്നെ ഉറങ്ങാത്തതിൻ്റെ ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ അന്ന് വൈകിട്ട് ജോലി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഞാൻ കിടന്നുറങ്ങി. നമ്മൾ ഈ ബാഗ് നോക്കാനായിരുന്നില്ല. പിന്നെ പിറ്റേ ദിവസം ഇവനെ വിളിച്ചിട്ട് ബാഗ് വന്ന് എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞപ്പോഴാണ് ഇവൻ പറയണേ ഇവൻ്റെ കയ്യിൽ ബാഗ് ഉണ്ടായിരുന്നു, അത് അവൻ്റെ ബാഗല്ലെന്നുള്ളത്. അപ്പം തന്നെ ഞാൻ ഐഡിപിടി നിന്ന് ഓടിപ്പടച്ച് വന്ന് ബാഗ് തുറന്ന് നോക്കിയപ്പോൾ കാണാം ഈ സാറിൻ്റെ ഐ ഡി കാർഡ്. അതാണ് എൻ്റെ കയ്യിൽ ആദ്യം കിട്ടണേ. അങ്ങനെ ഞാൻ കാർഡിൻ്റെ ബാക്കിൽ ഒരു നമ്പർ കാണുമല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അതിന് വിളിച്ചിട്ട് കിട്ടണമെന്നില്ല. പിന്നീട് ഫോട്ടോ എടുത്തിട്ട് നമുക്ക് പരിചയമുള്ള ചില പോലീസ് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്ത്. ഭാഗ്യവശം അവരും അത് ശ്രദ്ധിച്ചില്ല. അന്നത്തെ എന്തോ തിരക്കൊണ്ട് അവർ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. പിന്നീട് ഞാൻ ജോലിക്ക് പോയി, രാവിലെ തന്നെ ജോലിക്ക് പോയി. വൈകിട്ട് വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ പിന്നെ അതെന്തായാലും അരിച്ചു കാരണം ഒരു പോലീസുകാരൻ, നമുക്കറിയാലോ സർട്ടിഫിക്കറ്റിൻ്റെ വാല്യൂം കാര്യങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. എത്രയും പെട്ടെന്ന് ആയത് കൊടുക്കണമെന്നുള്ള ഉദ്ദേശം ഉണ്ടായത് ഞാൻ അപ്പം തന്നെ വീട്ടിൽ വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സെർച്ച് ചെയ്ത് നോക്കിയപ്പം അതിനകത്തൊരു നമ്പർ ഉണ്ട്. ആ നമ്പരിൽ വിളിച്ചു നോക്കിയപ്പോൾ ഈ സാറെടുത്ത് ഞാൻ ആളാന്ന് ചോദിച്ച് ഉറപ്പ് വരുത്തി. ആ അപ്പോഴാണ് പിന്നീട് ഞാൻ ഒന്നുകൂടി നോക്കിയപ്പോഴാണ് ഈ റിവോൾവർ കാണാൻ ഇടയായത്. അപ്പോൾ ഞാൻ പറഞ്ഞ് ഞാൻ സാറിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ് എത്രയും പെട്ടെന്ന് വരണം, അത് ലൊക്കേഷനിലേക്ക് ഇട്ട് കൊടുത്ത്. അപ്പോൾ അവർ സാറ്, അപ്പോൾ അവരെ ഞങ്ങളെ അന്വേഷിച്ച് എറണാകുളത്ത് നിൽക്കുക, ഞങ്ങളെക്കുറിച്ച് അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. മറ്റേ ആ വയറ്റിലിറങ്ങിയ പയ്യൻ്റെ CCTV ഫുട്ടേജും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങളെക്കെതിരെ ഞങ്ങളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക അവർ. ബാഗിനകത്ത് ഈ പുള്ളിയുടെ ഡോക്യുമെൻറ്റ്സ്, കാര്യങ്ങൾ, ഈ ജോലിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ID കാർഡ്, പിന്നെ പിസ്റ്റലും ബുള്ളറ്റും. സോറി. കൊച്ചി വൈറ്റിലിൽ ഇറങ്ങിയ സുഹൃത്ത് മിഥുൻ മറന്നു വെച്ചതാണെന്ന് കരുതിയ ബാഗ് ആകർഷ് വീട്ടിൽ കൊണ്ടുവരികയായിരുന്നു. മുൻ സ്പീക്കറും നോർക്ക റൂട്ട്സ് വൈസ് ചെയർമാനുമായ പി ശ്രീരാമകൃഷ്ണന്റെ ഗൺമാന്റെ പക്കൽ നിന്ന് നഷ്ടപ്പെട്ട തോക്കും വെടിയുണ്ടയും അടങ്ങിയ ബാഗാണ് തന്റെ പക്കലുള്ളതെന്ന് ആകർഷ് അറിഞ്ഞതേയില്ല. സുഹൃത്തിനെ വിളിച്ചപ്പോഴാണ് ബാഗ് തൻ്റെതല്ലെന്നും അബദ്ധം പറ്റിയതാണെന്നും തപാൽ വകുപ്പ് ജീവനക്കാരനായ ആകർഷന് മനസ്സിലാകുന്നത്. ബാഗിൽ കണ്ട നമ്പറിൽ വിളിച്ച ബാഗ് തൻ്റെ കൈവശമുണ്ടെന്ന വിവരം അറിയിക്കുകയായിരുന്നു. ഒന്നും നഷ്ടപ്പെടാതെ ബാഗ് തിരികെ നൽകിയെങ്കിലും ഗൺമാൻ രാഗേഷിനെ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത വിഷമത്തിലാണ് ആകർഷ് ഇപ്പോൾ. ന്യൂസ് ഡെസ്ക്, പ്രൈം ന്യൂസ്. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.
പിൻസൂര്യ ബേക്കറി ആൻഡ് കിച്ചൺ എക്യുപ്മെന്റ്സ് വിതരണ സർവീസ് രംഗത്തെ 2 പതിറ്റാണ്ടിന്റെ പ്രവർത്തന മികവുമായി കേരളത്തിലും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ബേക്കറി ഹോട്ടൽ രംഗത്തെ അത്യാധുനിക ഉപകരണങ്ങളുടെ വിതരണവും വേഗത്തിലുള്ള സർവീസിംഗും പിൻസൂര്യ ഉറപ്പു നൽകുന്നു. ഫോർ ഗിയർ കേക്ക് മെഷീൻ, ഗ്യാസ്, ഇലക്ട്രിക് ഡീസൽ ഓവനുകൾ, ഡോഗ് ഷീറ്റർ, സ്പെയറർ മിക്സർ, പ്ലാന്ററി മിക്സർ, ഹോട്ട് ആൻഡ് കോൾഡ് ബേക്കറി ഡിസ്പ്ലേ കൗണ്ടറുകൾ, ഗ്രിൽ ഷവർമ, ചാർക്കോൾ മെഷീനുകൾ, ബ്രെഡ് കട്ടിംഗ് മെഷീനുകൾ, ചൈനീസ് കുക്കിംഗ് ബർണറുകൾ, ഫ്രീസറുകൾ, കോഫി മെഷീനുകൾ, വെജിറ്റബിൾ കട്ടിംഗ് മെഷീനുകൾ, കേക്ക് മോൾഡ്, ബ്രെഡ് മോൾഡ് ട്രയറുകൾ, ദോശ പൊറോട്ട കല്ലുകൾ, സിംഗിൾ സ്പീഡ് കേക്ക് മെഷീനുകൾ, ബെയിൻമേരി കൗണ്ടറുകൾ, ജ്യൂസ് കൗണ്ടറുകൾ എന്നിവയുടെ വിതരണം ഉറപ്പായ സർവീസിംഗും വിൻസൂര്യ ഉറപ്പു നൽകുന്നു. വിൻസൂര്യ ബേക്കറി ആൻഡ് കിച്ചൺ എക്യുപ്മെന്റ്സ്, KP റോഡ്, തെങ്ങുംതാര, പഴകുളം. തെക്കൻ കേരളത്തിൽ ആദ്യമായി അത്യാധുനിക ബേക്കറി കിച്ചൺ എക്യുപ്മെന്റ്സിന്റെ വിതരണവും സർവീസിംഗും വിൻസൂര്യയിലൂടെ ലഭ്യമാകുന്നു. വിൻസൂര്യ ബേക്കറി ആൻഡ് കിച്ചൺ എക്യുപ്മെന്റ്സ്, KP റോഡ്, തെങ്ങുംതാര, പഴകുളം. കോൺടാക്ട് നമ്പർ 9611299423.